ഹേ ഗൈസ്, വെൽക്കം ടു നല്ലൊരു ദിവസം. ഇന്നെൻ്റെ കസി റഷ്യൻ്റെ വീട്ടിൽ പോയപ്പോൾ ഓള് പറഞ്ഞു അവളെ വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന്. അങ്ങനെ അവളെ വീടും പരിസരം കാണാൻ വേണ്ടി ഞങ്ങൾ നടന്നാട്ടോ. കുറേ നടന്ന് ആകെ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. നടക്കണേൻ്റെ അടുക്ക് ഇപ്പം എനിക്ക് കാല് വേദനയായപ്പോൾ എൻ്റെ കസിൻ ഓനെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അനിയനാട്ടോ. പിന്നെ നമ്മൾ കുറച്ചൊക്കെ നടന്നപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു വ്യൂ പോയിന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് വീണ്ടും എടുക്കാന്നില്ലാത്തൊരു നടന്നുകൊണ്ട് പോവാട്ട്. പിന്നെ നമ്മൾ നടക്കണേൻ്റെ അടുക്ക് ഇതുപോലെ കുട്ടികൾ ഷട്ടിൽ കളിക്കണുണ്ടപ്പോൾ ഓരോ കൂടെ കുറച്ച് നേരം ഷട്ടിലും കൂടി കളിച്ചിട്ടാ. ലാസ്റ്റ് സിപ്പപ്പും ലേസും കഴിച്ചാണ്ട് നേരെ നമ്മൾ വീട്ടിൽ പോയിട്ട്. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.